നമ്മുടെ വീട്ടിൽ താറാവും കോഴിയും ഒക്കെ ഉണ്ടെങ്കിൽ മുട്ടയിട്ട് അത് തന്നെ കൊത്തി തിന്നുന്ന ഒരു പരിപാടിയുണ്ടോ? എങ്കിലിതാ ഒരു ടെക്നിക്കൽ ഐഡിയ ആയിട്ട് വന്നിരിക്കുകയാണ്. ലാലയുടെ സ്വന്തമായി കണ്ടുപിടിച്ച ഒരു ഐഡിയയാണിത്. അത്യാവശ്യം ടെക്നിക്കൽ ഐഡിയ ഉള്ളവർക്ക് ഈ വീഡിയോ കണ്ടാൽ ഇത് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ലാൽസ് ഫുഡ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ താറാവ് കൂട്. ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ നമ്മുടെ പറമ്പിൽ ഇതാ ഇങ്ങനെ ഒരു മുസ്കോവി ഡക്കിനെ കണ്ടു. ഇതാണ് ആ ഡക്ക്. അപ്പോൾ നമ്മളതിനെ പട്ടിക്കൂടിലൊക്കെ കൊണ്ട് വളർത്താൻ തുടങ്ങി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അറിഞ്ഞ ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വീട്ടിൽ വളർത്തുന്ന ഡക്കാണ്. ഇത് എങ്ങനെയോ പറന്നു വന്നതാണ്. പിന്നെ നമ്മൾ അവർക്ക് തിരിച്ചു കൊടുത്തു. പക്ഷേ അതിനകം നമ്മൾ ഒരു കൂടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു ഇതിനു വേണ്ടി. അത് കഴിഞ്ഞ് മുസ്കോവി ഡക്ക് ഉണ്ടെന്നറിഞ്ഞ് നമ്മളൊരു റിസോർട്ടിൽ ഇത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ അവിടെ വിൽക്കാൻ പാകത്തിനുള്ളത് അന്നേരം റെഡി ഇല്ലായിരുന്നു. അതുകൊണ്ട് വാങ്ങിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ സാധാരണ ഡക്കിനെ വാങ്ങിച്ചത്. അങ്ങനെ തോട്ടിലും കുളത്തിലും ഒക്കെ ആയിട്ട് ഇവർ വളർന്ന് വലുതായി മുട്ടയിടാൻ തുടങ്ങി. ഒന്നരാടനാണ് മുട്ട ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അതിൽ മൂന്നെണ്ണം കിട്ടിക്കാണും. അത് കഴിഞ്ഞ് പിന്നെ മുട്ട കിട്ടാതെയായി. നമ്മൾ പിന്നെ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മുട്ട ഇട്ട് താൻ തന്നെ അത് കൊത്തിപ്പൊട്ടിച്ച് തിന്നുകയാണ് പതിവ്. അതിൻ്റെ തോടാണ് അത് കഴിക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗം തന്നെ അവിടെ താഴെ കിടക്കുന്നത് കണ്ടു. പലരും പറഞ്ഞു കാൽസ്യത്തിൻ്റെ കുറവ് കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. എന്നിട്ട് നമ്മൾ കാൽസ്യം പൗഡറൊക്കെ മേടിച്ചു കൊടുത്തു. പക്ഷേ മാറ്റമൊന്നും കണ്ടില്ല. അപ്പോൾ അതിന് പരിഹാരമായി ലാലേട്ടനൊരു ഐഡിയ ആയിട്ട് വന്നു. അതാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. എങ്കിലും ഇത് കാണുമ്പോൾ ഒരു ഐഡിയ കിട്ടും എന്ന് വിചാരിക്കുന്നു. പണിയുന്നത് മുഴുവനും എടുത്തില്ലെങ്കിലും മെയിൻ ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി പ്ലൈവുഡിൻ്റെയോ പലകയുടെയോ നാല് കഷ്ണങ്ങൾ, കൂടിൻ്റെ അതേ അളവിലുള്ള നാല് കഷ്ണങ്ങളാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം സ്ലാൻറ്റായൊരു പലക കഷ്ണം എടുത്ത് നമുക്ക് പൈപ്പ് ഇറങ്ങാൻ പാകത്തിന് റൗണ്ടിലോ ചതുരത്തിലോ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുക. അത് സ്ലാൻഡായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇരിക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇപ്പം അത് പലക വെച്ച് കാണിച്ചു തരാം, എങ്കിലും അത് കൃത്യമായി മനസ്സിലാവുകയുള്ളൂ. ആദ്യം നമുക്ക് ആ ഉള്ളിൽ PVC പൈപ്പ് ഇറക്കി വയ്ക്കുക. 2.5 ഇഞ്ചിൻ്റെ PVC പൈപ്പ് നടുവേ കട്ട് ചെയ്താണ് എടുത്തിരിക്കുന്നത്. ഈ PVC പൈപ്പിലാണ് മുട്ട ചാടാൻ വയ്ക്കുന്നത്. അതിൻ്റെ സൈഡിലൊക്കെ സ്പോഞ്ച് ഒട്ടിച്ച് വയ്ക്കുന്നുണ്ട് മുട്ട ചാടി പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി. അപ്പം 4 പലക കഷ്ണത്തിന് മുട്ട ചാടാൻ പാകത്തിന് 4 PVC പൈപ്പാണ് വെച്ചിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഇതേപോലെ അളന്ന് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പലക കഷ്ണങ്ങൾ വെച്ച് കൊടുക്കാം. നമുക്ക് എല്ലാ പലക കഷ്ണങ്ങളും നേരെ വെച്ചതിന് ശേഷമേ ഇത് എങ്ങനെയാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇരിക്കുന്നത് നമുക്ക് കൃത്യമായി മനസ്സിലാകും. അപ്പോൾ ലാലേട്ടൻ അതും കൂടി വയ്ക്കട്ടെ. ഇപ്പോൾ കണ്ടോ, ഇതേപോലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഇത് കണ്ടോ, ഈ പലകയിൽ മുട്ട ചാടി ഈ പൈപ്പിലോട്ടാണ് ചാടുന്നത്. ആ വിധത്തിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതാ ഇത് കണ്ടോ, ഇതുപോലെ മുട്ട ഇതേപോലെ ഇടുവാണെങ്കിൽ ഇങ്ങനെ ഈ സ്പോഞ്ച് ഇട്ടിച്ചിരിക്കുന്ന പൈപ്പിലോട്ടാണ് ചാടുന്നത്. ഇനി നമ്മളൊരു ബോളിലോ അല്ലെങ്കിൽ പൈപ്പിൻ്റെ കഷ്ണത്തിലോ നൂല് കെട്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഈ മരത്തിൻ്റെ അല്ലെങ്കിൽ പല കഷ്ണത്തിൻ്റെ അടിയിൽ കൂടെയാണ് അത് വലിച്ചെടുത്തിട്ട് മറ്റൊരു പൈപ്പ് ഇവിടെ സൈഡിൽ ഇതേപോലെ കണക്ട് ചെയ്യും അതിലേക്ക് കൂടെ എടുക്കുന്നത് പുറത്തോട്ട്. മുട്ട എടുക്കുന്ന രീതി ഞാൻ ആ കൂടിനകത്ത് ഇത് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കാണിച്ചു തരാം. ആദ്യം ഇതുപോലെ കൂട്ടിൽ ആ സ്ലാൻഡായി കട്ട് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി കട്ട് ചെയ്തില്ലേ, അതും പൈപ്പ് കട്ട് ചെയ്തതും കൂടി ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചത്. ആ 4 റോയിലും കൂടി ആ പൈപ്പിൽ മുട്ട ചാടുമ്പോൾ ചാടാനുള്ള പൈപ്പാണ്. അതിൽ നിന്ന് വലിച്ച് ഇതിലോട്ടാണ് ചാടിക്കുന്നത്. ഈ ഒരു പൈപ്പ് മാത്രം വേർട്ടിക്കലായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാ റോയിലും ഒരു ഗ്രീൻ നൂല് കെട്ടിവെച്ചത് കാണാം. അപ്പോൾ അതിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ മുട്ട വീഴുന്നതിന് ഈ വേർട്ടിക്കലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന
റോയിലോട്ട് ചാടിക്കുന്നത്. ആദ്യം കട്ട് ചെയ്ത ആ പലകയിൽ ഒരു ഓലും കൂടി ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ താറാവ് മുട്ടയിട്ട ഇതുപോലെയാണ് താഴോട്ട് വന്ന് ചാടുന്നത്. അതിന് നമ്മൾ ഈ നൂലിൻ്റെ സഹായത്താൽ പുറത്ത് നിന്നാണ്, ഇതേപോലെ ഇതിപ്പോൾ പലക മാറ്റിയിട്ടാണ് കാണിക്കുന്നത് കാണാൻ വേണ്ടി, ഇതേപോലെ നമ്മൾ പുറത്തുനിന്ന് ഈ നൂലും കൊണ്ട് വലിക്കും. അപ്പോൾ ഈ അതിൻ്റെ അറ്റത്താ കെട്ടിയിട്ടിരിക്കുന്ന ബോള് പോലത്തെ അല്ലെങ്കിൽ പൈപ്പ് കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്, അത് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ ഇപ്പുറത്തോട്ട് ഇത് ചാടിക്കും. ഈ വെർട്ടിക്കൽ പൈപ്പിൽ വീണതിന് ശേഷം നമുക്ക് കൈകൊണ്ട് വേണേലും എടുക്കാം, അതല്ലെങ്കിൽ ഒരു വടി കൊണ്ട് ഒന്ന് തട്ടി നീക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കോഴിയോ താറാവോ വളർത്തുന്ന ആർക്കെങ്കിലും ഈ ബുദ്ധിമുട്ട് പറയുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.